നമസ്കാരം. പഞ്ചസാരയുടെ മധുരം അത് നുകരാത്ത ആളിനോട് പറഞ്ഞു മനസ്സിലാക്കുന്നത് പോലെ തന്നെ വിഷമകരമാണ് രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിന്റെ അംഗങ്ങൾ എന്ന നിലയിൽ. സ്വയം സേവകർക്ക് കൈവരുന്ന സംഘജീവിതത്തെക്കുറിച്ച് അത് അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരാളിനോട് പറഞ്ഞു മനസ്സിലാക്കുന്നത്. സംഘജീവിതം അനുഭവിച്ച ഒരാൾക്ക് സംഘം എന്ന വാക്ക് കേൾക്കുന്നത് പോലും ഹൃദയത്തെ ആർദ്രമാക്കുന്ന ഒരു തീവ്ര വികാരമാണ്. പക്ഷേ പുറമെയുള്ളവരുടെ വീക്ഷണത്തിൽ അത് മറ്റ് സംഘടനകളും അവകാശപ്പെടുന്ന അവരുടെ പ്രവർത്തക കൂട്ടായ്മ വിശേഷങ്ങൾ മാത്രമാവാം. പൊതുവെ നമുക്ക് സംഘടനകളിൽ പ്രത്യയശാസ്ത്രം, പ്രത്യയശാസ്ത്രത്തിന്റെ ആവിഷ്കരണ രീതി എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണുള്ളത്. എന്നാൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ കേഡർ പ്രസ്ഥാനമായ രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിൽ ഈ രണ്ട് കാര്യങ്ങളെ കൂടാതെ അതിനെ ആ നിലയിലേക്ക് ഉയർത്തിയ ഒരു ജീവരസമുണ്ട്. അത് കുടുംബാന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന അതിലെ അംഗങ്ങൾ തമ്മിലുള്ള അതിതീവ്രമായ വൈകാരിക ബന്ധമാണ്. സാധാരണ സംഘടനകൾ രൂപം കൊള്ളുന്നത് ഒരു പ്രത്യയ ശാസ്ത്ര ഗ്രന്ഥത്തോടും ഒരു സംഘടനാ നിയമാവലിയുടെ അടിസ്ഥാനത്തിലുമാണ്. സ്വയം സേവക സംഘം പിറവിയെടുത്തത് മേൽപ്പറഞ്ഞവയില്ലാതെയാണ്. പരംപൂജനീയ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗവർ നാഗ്പൂരിലെ മോഹിതേവാഡ എന്ന സ്ഥലത്തെ മൈതാനത്തിൽ ഏതാനും കുട്ടികളെയും കൂട്ടി 1925 വിജയദശമി ദിനത്തിൽ കുറേ നേരം ഒരുമിച്ച് കളിക്കുകയും ദേശഭക്തി ഗാനങ്ങൾ പാടുകയും ചെയ്ത ശേഷം നാം സംഘം രൂപീകരിച്ചു എന്ന് കുട്ടികളോടായി അദ്ദേഹം പറഞ്ഞു. അങ്ങനെയായിരുന്നു ലോകത്തിൽ എവിടെയുമില്ലാത്ത വേറിട്ട രീതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ കേഡർ പ്രസ്ഥാനം പിറവിയെടുത്തത്. രാഷ്ട്രസ്നേഹം വളർത്താനും മാതൃഭൂമിയെ അമ്മയായി കണ്ട് ആരാധിക്കാനും പ്രേരണ നൽകിയ സംഘടനയുടെ ചെറുരൂപത്തിന്റെ വളർച്ചയിൽ ക്രമാനുഗതമായിട്ടാണ് സംഘടനാ ശ്രേണിയും പ്രത്യയശാസ്ത്രവുമെല്ലാം വളർന്നു വന്നത്. അന്ന് ആ മൈതാനത്തിൽ ഒത്തുകൂടിയ കുട്ടികൾക്ക് ഒരു കാരണവരുടെ സ്ഥാനത്തു നിന്ന് അവരെ നയിച്ച ജ്യേഷ്ഠ സഹോദരനായിരുന്നു ഡോക്ടർ ജി. അന്ന് അദ്ദേഹം ആ കുട്ടികളിലേക്ക് പകർന്നു നൽകിയ പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും സാഹോദര്യഭാവം ഒട്ടും ചോർന്നു പോവാതെ തലമുറകളിലേക്ക് അനുസ്യൂതമായി ഇന്നും പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. തലമുറകളിലൂടെ സംഘം വളരുമ്പോൾ സംഘടനാ ചട്ടക്കൂടും അച്ചടക്കവും എല്ലാമായി മാറ്റിയത് എഴുതിയ തയ്യാറാക്കിയ നിയമാവലിയല്ല, ഈ സാഹോദര്യത്തിലൂടെ തന്നെയാണ്. ഒരു കുട്ടി ജനിച്ചു വളർന്നു വലുതാവുന്ന നാൾവഴികൾ പോലെ തന്നെയാണ് സംഘവും വളർന്നു വന്നത്. രൂപീകൃതമായ സമയത്ത് പേര് പോലും ഉണ്ടായിരുന്നില്ല. കാലാന്തരത്തിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന പേര് സ്വീകരിച്ചത്. പരമപവിത്ര ഭഗവ പതാകയെ ഗുരുവാക്കുന്നതിലൂടെ ഈ ദേശീയത തന്നെയാണ് നമ്മുടെ ആദർശമെന്നും വ്യക്തിയല്ല ആദർശം തന്നെയാണ് നമ്മുടെ ഗുരു എന്നും സംഘം പഠിപ്പിച്ചു. വ്യക്തിനിഷ്ഠമല്ല ധ്യേയനിഷ്ഠമാണ് സംഘം എന്ന ആ ചിന്ത ഓരോ സ്വയം സേവകരും ഇന്നും നെഞ്ചേറ്റുന്നു. വ്യക്തികൾക്ക് തെറ്റുപറ്റാമെങ്കിലും ഒരിക്കലും പിഴയ്ക്കാത്ത ദേശീയതയുടെ ആദർശം എക്കാലത്തും സ്വയം സേവകർക്ക് വഴികാട്ടിയെ നിൽക്കുന്നു. സംഘം പിറവിയെടുത്ത കാലത്ത് തന്നെ പിറവിയെടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മറ്റു പ്രസ്ഥാനങ്ങളും അഭിപ്രായ ഭിന്നതകളുടെ പേരിൽ വിരലിലെണ്ണിയാൽ ഒതുങ്ങാത്ത അത്രയും കഷ്ണങ്ങളായി വേറിട്ട സംഘടനയായി മാറിയപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്നും ഒന്നായി തന്നെ നിലകൊള്ളുന്നു. രാഷ്ട്രത്തിന്റെ പരം വൈഭവം എന്ന ലക്ഷ്യം നേടാൻ വ്യക്തി നിർമ്മാണം എന്ന അദ്വിതീയമായ മാർഗത്തിലൂടെ ഇന്നും നിരന്തരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർന്നിട്ടും സംഘത്തിൽ ഇന്നേ വരെ സംഘടനാ ചുമതലകളിൽ വരുന്നതിന്റെ പേരിൽ ഒരിക്കൽ പോലും അഭിപ്രായ വ്യത്യാസമോ മറ്റുള്ള സംഘടനകളെ പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന അവസ്ഥയും ഉണ്ടായിട്ടില്ല. സംഘത്തിൽ സ്ഥാനങ്ങളല്ല, ചുമതലകളാണ്. ഓരോരുത്തർക്കും അവർ സംഘപ്രസ്ഥാനത്തിന് കൊടുക്കുന്ന സമയത്തിന്റെയും കാര്യനിർവഹണ ശേഷിയുടെയും അടിസ്ഥാനത്തിൽ സംഘം ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൗത്യമാണ് ചുമതല. അതുകൊണ്ട് തന്നെ സംഘ ചുമതല വഹിക്കുന്ന ആളുകളെ കാര്യകർത്താക്കൾ എന്ന് വിളിക്കുന്നു. പട്ടാളത്തിൽ ഏതൊരു ചുമതല വഹിച്ചാലും അവർ ആത്യന്തികമായി ഭടനാകണം എന്നതുപോലെ സംഘത്തിൽ ഏത് ചുമതല വഹിച്ചാലും അവരെല്ലാം അടിസ്ഥാനപരമായി സ്വയം സേവകർ തന്നെയാണ്. സംഘത്തിന്റെ പരമോന്നത കാര്യകർത്താവായ പരംപൂജനീയ സർസംഘചാലക് ഒരു ശാഖയിലോ സംഘപരിപാടിയിലോ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം അനുസരിക്കുന്നത് അവിടെയുള്ള മുഖ്യ ശിക്ഷകനെയാണ്. അവിടെ പ്രായവും സംഘപരിചയ വർഷവും എല്ലാം വഴിമാറുന്നു. സംഘപരിപാടികളിൽ എല്ലാ സ്വയം സേവകരും ധരിക്കുന്നത് ഒരേ ഗണവേഷം തന്നെയാണ്. അത് ധരിക്കാൻ ഓരോ സ്വയം സേവകരും ബാധ്യസ്ഥരുമാണ്. മറ്റു സംഘടനകളിൽ വോളണ്ടിയർ ആവാൻ നിശ്ചയിക്കപ്പെട്ട ആളുകൾ മാത്രം യൂണിഫോം ധരിക്കുമ്പോൾ സംഘത്തിൽ സ്വയം പ്രേരിതരായ രാഷ്ട്രസേവന സന്നദ്ധർ എന്ന നിലയിൽ മുഴുവൻ അംഗങ്ങളും ഗണവേഷം അണിയുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബം പോലെ പ്രവർത്തിക്കുന്ന സംഘത്തിനെ ഇതറിയുന്ന പൊതുസമൂഹം വിളിച്ച പേരാണ് സംഘപരിവാർ. അതെ, സംഘം ആ വിളി അർഹിക്കുന്നു. വിഭിന്നമായ ജാതിയിലും മതത്തിലും സാമ്പത്തിക അവസ്ഥകളിലുമുള്ള സ്വയം സേവകർ സംഘശാഖയിലേക്കോ സംഘശിബിരത്തിലേക്കോ വരുമ്പോൾ അവിടെ തുല്യ പരിഗണനയാണ് എല്ലാവർക്കുമുള്ളത്. അവർ ഒരുമിച്ച് കാര്യക്രമങ്ങളിൽ മുഴുകുന്നു, ഒന്നിച്ചു കളിക്കുന്നു, ഒരുമിച്ച് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, തറയിൽ പായ വിരിച്ച് ഒന്നിച്ചുറങ്ങുന്നു. അതെ, അവർ ഒന്നായി തീരുകയാണ്. അത് കേവലമായ വാക്കുകളിലല്ല, സ്വാഭാവികമായ സംഘജീവിതത്തിലേക്ക് അവർ മുഴുകുകയാണ്. സ്വയം സേവകർ ഒരുമിച്ച് ഒരു ദിവസം താമസിച്ചുകൊണ്ടുള്ള നൈപുണ്യ വർഗ്ഗുകൾ നടക്കാറുണ്ട്. അത്
അതിൽ ഭക്ഷണപൊതികൾ ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന രീതി ഉണ്ടാകാറുണ്ട്. വിഭിന്നമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ ആയതുകൊണ്ട് തന്നെ ചില ഭക്ഷണപൊതികൾ വിഭവ സമൃദ്ധവും ചില പൊതികൾ വളരെ ചുരുങ്ങിയതുമാവും. പക്ഷേ ഓരോ സ്വയം സേവകരും ഭക്ഷിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണമല്ല, പകരം എല്ലാവരും ഭക്ഷണപൊതികൾ പരസ്പരം കൈമാറി ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും നിറഞ്ഞ മനസ്സോടെ ഭക്ഷണം കഴിച്ച ദിനങ്ങളിൽ ഒന്നായി അത് മാറുകയാണ്. ഭക്ഷണപൊതിയിലെ വിഭവങ്ങളല്ല, സഹപ്രവർത്തകരുടെ സ്നേഹമാണ് യഥാർത്ഥത്തിൽ അവിടെ പങ്കുവയ്ക്കുന്നത്. ഞാനായി വന്ന് നാമായി മാറുന്ന ഒരു അത്ഭുത പ്രവർത്തനം തന്നെയാണ് സംഘജീവിതം. തെറ്റിദ്ധാരണകളുടെ മറവ് കെട്ടി അതിന് പിന്നിൽ സംഘത്തെ പ്രതിഷ്ഠിക്കുന്ന സംഘവിരോധികളുടെ കേളിരംഗമായ കേരളത്തിലെ പൊതുസമൂഹത്തിന് സംഘത്തിന്റെ പ്രചാരക ശ്രേണിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. അല്ലായിരുന്നെങ്കിൽ ആത്മസമർപ്പണം നടത്തുന്ന പ്രചാരകന്മാർക്ക് പ്രേരണയായി നിലകൊണ്ട ആദർശത്തെ കേരളം ഇപ്പോഴത്തേക്കാളും മുന്നേ തന്നെ നെഞ്ചോട് ചേർത്തേനെ. രാഷ്ട്ര സേവനത്തിനായി സംഘപ്രവർത്തനത്തിന്റെ പാതയിൽ പ്രതിഫലം പറ്റാതെ സംഘടന നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ സംഘപ്രവർത്തനം നടത്താൻ വീട് വിട്ട് സന്യാസ തുല്യമായി ജീവിക്കുന്ന പ്രവർത്തക ഗണമാണ് സംഘപ്രചാരകന്മാർ. ചിലർ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഇങ്ങനെ മുഴുവൻ സമയപ്രവർത്തകരാവുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോയി ഗൃഹസ്ഥനായിക്കൊണ്ട് സംഘപ്രവർത്തനം നടത്തുന്നു. മറ്റു ചിലർ ജീവിതം പൂർണ്ണമായി സംഘപ്രവർത്തനത്തിലേക്ക് സമർപ്പിക്കുന്നു. ലോകത്തിൽ സംഘത്തിനല്ലാതെ വേറെ ഒരു സംഘടനയിലും ഇങ്ങനെയുള്ള കർമ്മയോഗികളുടെ പരമ്പരയെ കാണാനാവില്ല. ഭാരതത്തിൽ രാഷ്ട്രത്തിനായി ജീവൻ കൊടുത്തവരായും ജീവിതം കൊടുത്തവരായും അനേകം ആളുകളുണ്ട്. എന്നാൽ രാഷ്ട്ര സേവനത്തിന് ജീവിതം സമർപ്പിക്കാൻ തയ്യാറായിക്കൊണ്ട് അവിരുദ്ധമായി വളർന്നു വരുന്ന ഇത്തരം കർമ്മയോഗികളെ സൃഷ്ടിക്കുന്ന പദ്ധതി രാഷ്ട്രത്തിന് വേണ്ടി നൽകിയ പരമ്പൂജനീയ ഡോക്ടർജി മറ്റുള്ളവരെക്കാൾ ഒരുപടി ഉയർന്നു നിൽക്കുന്നു. സംഘജീവിതത്തെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും തീരുന്നതോ മതിവരുന്നതോ അല്ല. അതറിയാൻ ഏതു തരത്തിലുള്ള പരന്ന വായന കൊണ്ടും ആവില്ല. അതറിയണമെങ്കിൽ നമ്മൾ സംഘത്തിന്റെ അടിസ്ഥാന പ്രവർത്തനമായ ശാഖ നടക്കുന്ന സംഘസ്ഥാനിലേക്ക് തന്നെ വരണം. വെയിലിലും മഴയിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മുടങ്ങാതെ നടക്കുന്ന നിത്യശാഖയിലേക്ക്. നിങ്ങൾ എത്ര കണ്ട് സംഘത്തെ വെറുത്താലും സംഘം നിങ്ങളെ ശത്രുവായി കാണുന്നില്ല. സംഘം ജനതയെ രണ്ടായി തരം തിരിക്കുന്നു. ഒന്ന് ഇന്നത്തെ സ്വയം സേവകർ, രണ്ട് നാളെ സ്വയം സേവകർ ആകേണ്ടവർ. സംഘത്തെ അറിയാൻ വന്ന് സംഘത്തിൽ അലിഞ്ഞു ചേർന്നവരുടെ സംഖ്യ എണ്ണമറ്റതാണ്. സംഘത്തിന്റെ പരമ്പൂജനീയ സർസംഘചാലകായിരുന്ന ബാലാസാഹിബ് ദേവറസ്ജി പറഞ്ഞ ഒരു വാക്യം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ആകാശത്തിന് തുല്യം ആകാശം മാത്രം, സാഗരത്തിന് തുല്യം സാഗരം മാത്രം, സംഘത്തിന് തുല്യം സംഘം മാത്രം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.